കഴിഞ്ഞ ദിവസവും ആയിരത്തോളം ഹമാസിന്റെ റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിച്ചതായി യൂറോപ്യൻ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അൽജസീർ അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇങ്ങനെ മിസൈലുകൾ പതിച്ചുകൊണ്ടിരിക്കുന്നു, റോക്കറ്റുകൾ പതിച്ചുകൊണ്ടിരിക്കുന്നു, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിലൊക്കെ. അപ്പൊ അക്രമ രീതി കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ എന്തായിട്ടില്ല, അവസാനിച്ചിട്ടൊന്നുമില്ല. ഗസയുടെ നിയന്ത്രണങ്ങളൊക്കെ ഇസ്രായേലിന്റെ കൈവശത്തിലാണ് എന്ന് അവർ പറയുന്നു. എന്നാൽ ആക്രമണത്തിന് യാതൊരു കുറവുമില്ല. എവിടുന്നാണ് ഈ ആക്രമണം നടത്തുന്നത്, എവിടുന്നാണ് ഈ ആയുധങ്ങളും ഈ ഈ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ രീതിയിൽ മറുപടി പറയാൻ ഇസ്രായേലിട്ട് സാധിക്കുന്നില്ല. ആശുപത്രി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ തകർക്കുന്നു. അവിടെ നിന്നും ഈ അമാസ് എന്ന് പറയുന്ന ടീമിനെ പിടിച്ചെടുക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനത്തെ വലിയൊരു വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പൊ നടക്കുകയാണ്. യുദ്ധം എന്ന് പറയുന്നത് ഈ പലസ്തീന്റെ ഭാഗത്ത് നടക്കുന്നത് മാത്രമാണ് ഇപ്പോൾ ഈ പ്രാധാന്യമായ രീതിയിൽ ലോകരാജ്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ നടക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പലായനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ, തെക്കുനിന്ന് വടക്കോട്ട്, വടക്കുനിന്ന് തെക്കോട്ട് അങ്ങനെ പലായനം ചെയ്തുകൊണ്ടുള്ള പ്രയാസ ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം തന്നെ പലായനം ചെയ്യുന്ന ആളുകൾക്കിടയിൽ സ്ഫോടനം നടത്തിയിട്ട് ആളുകളെ കൊല്ലുന്ന വിഷയങ്ങൾ, ആംബുലൻസിനെ പോലും ഇസ്രായേൽ ആക്രമിക്കുന്നു. എന്നിട്ട് ആക്രമിച്ചാൽ അവിടുന്നൊക്കെ അമാസിന്റെ ആൾക്കാർ കിട്ടുകയാണെങ്കിൽ ഓക്കെ, അതോട്ട് കിട്ടുന്നുമില്ല. അപ്പൊ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പൊ യുദ്ധം ഓരോരോ ദിവസം കഴിഞ്ഞതിനനുസരിച്ച് കാഠിന്യം കൂടുക, അല്ലാതെ കാഠിന്യം കുറയുന്നൊന്നുമില്ല. യുദ്ധത്തിന് ഇളവ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഗസയൊക്കെ തങ്ങൾ പിടിച്ച് കീഴടക്കിയിരിക്കുന്നു, തങ്ങളുടെ കൈവശത്തിലാണെന്ന് അവർ പറയാമെന്നല്ലാതെ അവരുടെ ആൾക്കാരിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെ രാജ്യത്തിന് വലിയ യുദ്ധങ്ങൾ നടക്കുന്നു, പ്രതിരോധിക്കാൻ സാധിക്കാത്ത വലിയ പ്രയാസമുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞത് വല്ലാത്ത രീതിയിൽ പ്രാധാന്യമായിട്ട് ചർച്ച ചെയ്തതാണ്, നിങ്ങൾ ബങ്കറുകളോട് ചേർന്നിട്ട് താമസിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം എന്താ, ഏത് പ്രദേശത്തേക്കും ഏത് സമയത്തും മിസൈലോ അതല്ലെങ്കിൽ റോക്കറ്റോ പതിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ബങ്കറുകളോട് ചേർന്ന് നിന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ താമസിക്കുക എന്ന തരത്തിലൊക്കെ. അപ്പോൾ അവിടെ ടെന്റ് കെട്ടി താമസിക്കുന്ന ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ഇവരുണ്ട്. അവരെ കുറിച്ചുള്ള സംസാര കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല 10,000 ആളുകളെ ഓരോരോ താമസ സ്ഥലത്തു നിന്ന് അവർ പുറത്തിറക്കിയിട്ട് ഹോട്ടലിലൊക്കെ താമസിക്കുന്നുണ്ട്, വ്യത്യസ്തമായിരിക്കുന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്നുണ്ട്. ഒരു കൃത്യത ഇപ്പോഴും കിട്ടാത്ത രീതിയിലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വിഷയം കൂടി ഇപ്പോൾ പൊന്തി വരുന്നത്. കഴിഞ്ഞ ദിവസം 100,000 ഈ മിസൈലുകൾ അമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് പതിച്ചിട്ടുണ്ട് എന്നുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഊത്തി വിമതരുമായിട്ട് ബന്ധപ്പെട്ടത് ഒരു വലിയ പ്രാധാന്യത്തോട് കൂടിയിട്ട് ഇപ്പോൾ ഈ യൂറോപ്യൻ മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിച്ചു. ശക്തമായിരിക്കുന്ന അക്രമ പരമ്പരകൾ ഊത്തി വിമതരുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെതും രണ്ട് ഭാഗത്തുനിന്നും ശക്തമായിരിക്കുന്ന അക്രമം. അപ്പോൾ ഇതിനെങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള യഥാർത്ഥത്തിൽ ഇസ്രായേലിന് അറിയില്ല. ഇസ്രായേലിലെ ഈ സൈനികരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈയാമ്പാറ്റകളെ പോലെ മരിച്ചു വീണു പോകുന്ന ഒരു സ്ഥിതി വിശേഷമാണ്. അവർ പിന്നെ റിപ്പോർട്ടുകളൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയ കാരണത്താലും ഈ ഏരിയകളിലേക്കൊക്കെ പ്രത്യേകപരമായ രീതിയിലുള്ള ഒരു പത്രപ്രവർത്തനം മീഡിയക്കാരനോ പോകാൻ ഭയപ്പാടുള്ള കാരണത്താലുമാണ് കൃത്യമായിട്ട് റിപ്പോർട്ട് പുറത്തു വരാത്തത്. ചിലതൊക്കെ മൊബൈൽ വീഡിയോ ഒക്കെ പുറത്തു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ സംബന്ധിക്കുന്നത്. അപ്പോൾ ശക്തമായിരിക്കുന്ന യുദ്ധങ്ങളും അതിൻ്റെ പ്രയാസങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇസ്രായേലിലാണ്. കാരണം ഇസ്രായേലിൽ അനുഭവിക്കുന്നത് ലോകം അറിയുന്നു, കേൾക്കുന്നുമില്ല. അവർ സുഖകരമായിട്ട് ജീവിക്കുന്നു എന്ന തരത്തിലാണ്. പ്രയാസം അനുഭവിക്കുന്നത് മുഴുവനും പാലസ്തീനിലേക്ക് ചൂണ്ടിയിട്ടാണ് ലോകം കാണുന്നത്. അവർ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം മറച്ചു വെക്കുന്നതിനനുസരിച്ച് ലോകത്തിൻ്റെ മനസ്സാക്ഷിയൊന്നും ഇസ്രായേലിനോടൊപ്പം ഉണ്ടാവുന്നില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. മരണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, പ്രയാസങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, പലായനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും റിപ്പോർട്ടായിട്ട് വായിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അവരെ ഹൈഡ് ചെയ്ത് വെക്കുന്നു. ഇവിടെ ഓപ്പൺ ജയിൽ പോലെയാണ് ഗസ എന്ന് പറയുന്നത്. അതാരും അങ്ങനെ പ്രത്യേകപരമായിട്ട് നിയന്ത്രിക്കാനൊന്നുമില്ല. ഒരു സൈനിക സംവിധാനമോ അതല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ നിയന്ത്രണമോ ഒന്നും ഗസലിക്കില്ലാത്തത് കൊണ്ട് റിപ്പോർട്ടും ഇഷ്ടം പോലെ ആരും നിയന്ത്രിക്കാനില്ലാത്തത് കൊണ്ട് പുറത്തു വരുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പൊ ഇവിടെ വിഷയം എന്ന് പറയുന്നത് ഒരു തരത്തിലും ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. അതിജീവനം വലിയ പ്രയാസമാണ്. നഷ്ടങ്ങളും നാശങ്ങളും അല്ലാത്ത രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ശത്രുവിനെ കാണാതെ ഒരു സൈനികർക്ക് എങ്ങനെ യുദ്ധം ചെയ്യാൻ പറ്റുക? കൃത്യമായ രീതിയിൽ ശത്രുവിനെ കാണണ്ടേ? ശത്രുവിനെയോ ശത്രുവിന്റെ ആയുധത്തെയോ അതിന്റെ സംവിധാനത്തെയോ കാണാതെ ഒരു യുദ്ധം ചെയ്ത് വിജയിക്കുക എന്ന് പറയുന്ന പ്രയാസമാണ്. കണ്ണും കണ്ണ് ചുമ്മിട്ട് യുദ്ധം ചെയ്യുന്ന പോലെയാണത്, ഒന്നും കാണാത്ത രീതിയിൽ. അപ്പൊ ലോകത്തിലെ വലിയ സൈനിക ശക്തിയാണ് ഇപ്പൊ ഗസയുടെ അകത്തുണ്ട്. എന്നാലോ ശത്രു ആയിരിക്കുന്ന അമാസിനെ കാണുന്നില്ല, പക്ഷെ അവർക്ക് യുദ്ധം ചെയ്യേണ്ടി വരുന്നു. ഇതാണ് സ്ഥിതിവിശേഷം.
അങ്ങനെ തലങ്ങും വിലങ്ങും അവർ ഒളിഞ്ഞു നിന്നുകൊണ്ട് ഒളിയാക്രമങ്ങൾ നടത്തുന്നു. ഇവരങ്ങനെ മരിച്ചു വീണുകൊണ്ടേയിരിക്കുന്നു. ഇതവിടെ നടക്കുന്ന സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ വിഷയത്തിൽ ഇതിനൊക്കെ അതിജീവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അപ്പൊ ആരും സൈലന്റ് ആയിട്ട് നിൽക്കുന്നില്ല, നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർക്കൊന്നും ആയുധത്തിന്റെ ഒരു കുറവൊട്ടി ഇല്ല എന്ന് മനസ്സിലാക്കണം. 2000 കിലോമീറ്റർ വൈദൂരത്തുള്ള മിസൈലൊക്കെ ഊത്തി വിമതർ ഇസ്രായേലിലേക്ക് പറത്തിവിടുന്നു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. അത്രയും മിസൈലിന്റെ സാമ്പത്തികം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ കണക്കുകൂട്ടേണ്ടതാണ്. മില്യൺ കണക്കിനാണ് കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയുടെ പാർലമെന്റ് ഇസ്രായേലിന് വേണ്ടിയിട്ട് സാമ്പത്തികം നീക്കിവെച്ചത്. അങ്ങനെ ഒരു സാമ്പത്തികം നീക്കിവെച്ചിട്ടുണ്ടോ ഇവരുടെ അമാസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഊത്തി വിമതർക്കോ വേണ്ടി നീക്കിവെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതിനാണ് ഉത്തരം. എന്നാൽ ആയുധത്തിന്റെ കുറവർക്കുണ്ടോ? അതില്ല. ലോകത്തിലെ ഏറ്റവും വലിയ വൻകിട സംവിധാനങ്ങളുള്ള ആയുധങ്ങൾ മുഴുവൻ ഇപ്പോൾ അവരുടെ കൈവശത്തിലുണ്ട്. അതെല്ലാം പരീക്ഷിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈനികരുടെയും അവരുടെ ടാങ്കിന്റെയും മുകളിൽ ഇട്ടിട്ടത്. പൊട്ടോ പൊട്ടൂലേ, ഏത് തരത്തിലാണെന്നൊക്കെ ഒരു പരീക്ഷ നടത്താനുള്ള ഒരു അവസരം കിട്ടിയതാണ്. അയണ്ടുമ്പോൾ ഒരു പരീക്ഷ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ട് അമാസിന് അവസരം കിട്ടിയ പോലെയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ 1000-2000 വൈദൂരത്തിലുള്ള മിസൈലിന്റെ പരീക്ഷണം ഇപ്പൊ ഇസ്രായേൽ ടാങ്കിന്റെ നേരെ നടത്തിക്കൊണ്ട് അവരിപ്പോ പരീക്ഷ കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ നിർമ്മിതി സംവിധാനങ്ങളൊക്കെ ഇറാനാണെന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. റഷ്യയിൽ നിന്ന് വാങ്ങിക്കൂട്ടിയ മിസൈലിനെ പരിഷ്കരിച്ചുകൊണ്ടാണ് 500 കിലോമീറ്റർ വൈദൂരം എന്നുള്ളത് 2000 കിലോമീറ്റർ വൈദൂരത്തിലേക്ക് പുനർനിർമ്മിതി നടത്തിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോ അവർ ഊത്തി വിമതർക്കോ അതല്ലെങ്കിൽ ഈ മറ്റുള്ള വിമതർക്ക് ഈ അമാസിനോ മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുന്നതിന്റെ കാര്യങ്ങൾ അതാണ്. അപ്പോ യുദ്ധഭൂമി തന്നെയാണ്. അതിൽ മരണവും കെടുതികളും രണ്ട് കൂട്ടർക്കും തുല്യമായ രീതിയിലോ ഒരുപക്ഷെ ചില സമയങ്ങളിലൊക്കെ ഇസ്രായേലിൽ കുറച്ച് കൂടുതലോ ഉണ്ടാവുന്നുണ്ട്. കുട്ടികളെ പ്രത്യേകപരമായ രീതിയിൽ നോക്കിയിട്ട് അറുകൊല ചെയ്യുന്നത് ഗസയിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് തലമുറയുടെ വംശമില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നാസി ജർമ്മനിയുടെ ആ സ്റ്റൈല് അല്ലെങ്കിൽ ആ രീതി ഇസ്രായേൽ പലസ്തീനിലെ മക്കളുടെ നേരെ പരീക്ഷിക്കുന്നു എന്ന് മാത്രം. അതാണ് അവർ കുട്ടികളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അത് ചെയ്യുന്നത്. അവർ വലുതാകുന്ന സമയത്ത് തങ്ങൾക്ക് തലവേദന ഉണ്ടാവും, വിഷയ ബുദ്ധിമുട്ടുകളുണ്ടാവും, അതുകൊണ്ട് കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇല്ലാതാക്കുക, ഒരു വംശത്തെ ഇല്ലാതാക്കുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവർ പ്രത്യേകപരമായ രീതിയിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം തന്നെയാണ്, ആളില്ലാ തുരുത്താക്കും എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മുഴുവനും വേറൊരു പ്രദേശത്തേക്ക് വീടുണ്ടാക്കി വെച്ച് അവരെ താമസിപ്പിക്കുന്നല്ല പറഞ്ഞത്, കൊന്നു തീർക്കും എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. അതാണ് 10,000 കവിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നിസ്സാരമായിരിക്കുന്ന മരണമൊന്നുമല്ല. അതിന്റെ മരണത്തിന്റെ ഗൗരവും അതിന്റെ വേദനയും കൃത്യമായ രീതിയിൽ നമ്മൾ അനുഭവിക്കാത്തത്, നമുക്ക് മനസ്സിലാകാത്തത് നമ്മൾപ്പെട്ട ആൾക്കാരും ബന്ധുക്കളൊന്നും മരിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അങ്ങനെ വരുന്ന സമയത്ത് അതിന്റെ ഗൗരവങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ വായിക്കുകയും കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിന്റെ അപ്പുറമാണ് ദുരന്തം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെയും കുടുംബത്തിന്റെയും ഉള്ള പ്രയാസം എന്നുള്ളത് കൃത്യമാണ്. ഒന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ഇസ്രായേൽ ജയിക്കാനൊന്നും പറ്റില്ല. ഇസ്രായേൽ ഒന്നുകിൽ തൊട്ടടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യും? വിടുന്നത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് പതുക്കെ ഊരാനുള്ള പരിപാടികൾ നോക്കും. കാരണം ഓരോരോ നിമിഷത്തിലും അവർക്ക് സൈനികരെയും സൈനിക സംവിധാനത്തെയും ടാങ്കുകളെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചെറിയ രീതിയിലൊന്നല്ല, കൃത്യമായ രീതിയിലുള്ള ലക്ഷ്യസ്ഥാനം വെച്ചുകൊണ്ടുള്ള യുദ്ധം തന്നെയാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ വിമാനം തകർന്നു വീണിട്ടുണ്ടെങ്കിൽ വെറുതെ തകർന്നു വീഴാന്ന് ഉറപ്പാണ്. അത്രക്ക് വലിയ സംവിധാനങ്ങളുള്ള ഏറ്റവും ശക്തിയായിരിക്കുന്ന അല്ലെ ശക്തിമത്തായിരിക്കുന്ന ആയുധങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ വിമാനങ്ങളും കപ്പലുകളും മാത്രമാണ് യുദ്ധഭൂമിയിലേക്ക് ഒരു രാജ്യമാക്കുക ഏറ്റവും അഡ്വൻറ്റേജ് ആയതുണ്ട്. ശാസ്ത്രീയപരമായ രീതിയിൽ കാലോചിതപരമായി പരിഷ്കരിച്ചത്, വിഷയകാര്യങ്ങളൊന്നും ഇല്ലാത്തത്, അത്രമാത്രമേ യുദ്ധഭൂമിയിലേക്ക് ആക്കൂ. യുദ്ധഭൂമിയിൽ ഒരിക്കലും പരാജയപ്പെട്ടു പോകാൻ പാടില്ല എന്നതുകൊണ്ട് വളരെ കൃത്യമാണ്. അങ്ങനത്തെ ഒരു വിമാനം തകർന്നു വീണിട്ടുണ്ടെങ്കിൽ വെറുതെ തകർന്നു വീഴുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല അവർക്ക് രക്ഷപ്പെടാനും വേണ്ടി സാധിച്ചിട്ടില്ല. ഒരു വിമാനം തകർന്ന് കടലിൽ വീണാൽ ആ സ്ഫോട്ടിൽ തന്നെ 5 ആൾക്കാർ മരിച്ചോളണമെന്നുണ്ടോ? രക്ഷപ്പെടാൻ ഒരുപാട് അവസരങ്ങളില്ലേ? കടലേക്കല്ല വീഴുന്നത്, അപൂർവപരമായ രീതിയിലാണ് കടലിൽ തകർന്ന് വീഴുന്നതിൽ നിന്ന് മുഴുവൻ ആൾക്കാരും മരിക്കുക എന്ന് പറയുന്ന സംഭവം. അവിടെ വീണ് പൊട്ടിത്തെറിച്ചിട്ട് അങ്ങനെ നശിച്ചു പോയതാണ് എന്ന് പോയതിലുള്ള മരണം അല്ലാത്ത പലതിൽ നിന്നും കടലിലേക്ക് വീണതിന്റെ ഒറ്റ കാരണത്താൽ ഒരുപാട് ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റ സ്ഫോട്ടിൽ 5 പേര് മരിക്കുന്നു, അതിലുള്ള 5 പേര് മരിക്കുന്നു, വിമാനം തകർന്നു പോകുന്നു. ഇതൊക്കെ അങ്ങനെ പച്ചക്ക് വിശ്വസിക്കണമെങ്കിൽ യൂറോപ്യൻ മീഡിയക്കാരും അത് വായിക്കുന്നവരും മാത്രമേ വിശ്വസിക്കൂ, ലോകം അത് വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുകയില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്.